Hi friends, Assalamu alaikum. അപ്പോൾ ഇന്ന് സൗദി നാഷണൽ ഡേ ആണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ പിത്ത ബ്രെഡുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ബേക്കറി സ്റ്റൈലിൽ അധികം പ്രൊസീജിയേഴ്സും അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ എളുപ്പത്തിൽ ഇതെങ്ങനെ വീട്ടിൽ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻസ് കൂടി സെലക്ട് ചെയ്ത് ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ഓൺ ദ സ്പോട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് 1/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ചൂട് അധികമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് 1/2 ടേബിൾ സ്പൂൺ ഈസ്റ്റും 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ ഈസ്റ്റിൻ്റെയും പഞ്ചസാരയുടെയും അളവ് ഒരേപോലെയാണ് ചേർത്ത് കൊടുക്കാറ്. ഇവിടെ കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് ചെറു ചൂടുവെള്ളവും 1/8 കപ്പ് ഒലിവ് ഓയിലും ചേർത്ത് കൊടുക്കാം. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ അതേ അളവിൽ സാധാ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ 1/2 കപ്പ് വീതം 2 കപ്പ് മൈദയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഓരോ വട്ടം ചേർത്ത് കൊടുക്കുമ്പോൾ വിസ്ക് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവൂ. വെള്ളത്തിൻ്റെയും പാലിൻ്റെയും അളവെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാലും നമുക്ക് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. ലാസ്റ്റത്തെ കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ച് വേണമെന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ സാദാ ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഏകദേശം ഇതൊരു ഡബിൾ സൈസ് ആവുന്നത് വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ അത് 2 മണിക്കൂറിന് ശേഷം ഇതൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ട്രേയിലോട്ടാണ് മാറ്റുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ കുറച്ച് മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടിയും കുറച്ചും കൂടി മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുത്ത് കൈ വെച്ചിട്ടൊന്ന് ചെറുതായി ഒന്ന് കുഴച്ചെടുക്കുകയാണ്. പിന്നെ ഇതേപോലത്തെ ഒരു ബേക്കിംഗ് പ്ലേറ്റിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മൈദയും കൂടി ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അടിയൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ഇതിലോട്ടൊന്ന് വെച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ കയ്യിൽ ചെയ്തതിന് ശേഷം മാത്രമേ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ബ്രഷിൻ്റെ പുറകു ഭാഗം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ മതി. ചെറിയൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സൈഡിലൂടെ റൗണ്ട് ആക്കിയിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നടുക്ക് കൂടെ ചെറിയൊരു ഡിസൈനും കൂടിയും ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ചെയ്യുന്നത് നമ്മളിതൊന്ന് ബേക്ക് ചെയ്ത് കിട്ടുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മുട്ടയുടെ മഞ്ഞയും 2 ടേബിൾ സ്പൂൺ പാലും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇത് ബേക്കായി വരുന്ന സമയത്ത് ഒരു ഗോൾഡൻ ബ്രൗണിഷ് കളർ ഇതിലോട്ട് വരുന്നത്. അത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണല്ലോ. ഇനി ഇതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കരിജീരകം കൂടി വിതറി കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ സീസെയിം സീഡ്സും കൂടി ഉണ്ടെങ്കിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി കാണാൻ ഭംഗിയാവും. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ മുമ്പ് ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിന് ശേഷം നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റോളം വേണ്ടി വരും ഇതൊന്ന് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് ബേക്കായി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലൊരു പീസൊന്ന് മുറിച്ച് നോക്കാം. ഇത് കണ്ടിട്ട് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാഷണൽ ഡേ സ്പെഷ്യലായിട്ടുള്ള ഈ പീത്ത ബ്രെഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. താങ്ക് യു എവരിവൺ ഫോർ വാച്ചിങ്.